കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കിച്ചന്റെ പുറകുവശത്ത് കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന്. ഇതാണ് നമ്മുടെ ഷാജിട്ടൻ. ഷാജിട്ടൻ നല്ല ഒന്നാന്തര ഒരു വെൽഡർ ആട്ടോ, ഗൾഫിലൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ വന്നു, നാട്ടിലെ റൂഫ് വർക്കും വെൽഡിംഗ് വർക്കും ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ മെയിൻ പരിപാടി എന്തെന്ന് ചോദിച്ചാൽ എനിക്കൊരു സ്ലാബ് അടിക്കണമായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു കൊച്ചു സിങ്ക് എല്ലാം ചെയ്യണം. ഇത് പ്ലംബിംഗ് ടീം ആട്ടോ, ഇതാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടനെയൊക്കെ വിളിച്ച് ഇവിടെ ഒരു കുഞ്ഞ് സിങ്കും സ്ലാബും ഒക്കെ ചെയ്യണമായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, വേദയുടെ ബർത്ത്ഡേക്ക് ഇവിടെ എല്ലാവരും കൂടി വന്നപ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. നമ്മുടെ കിച്ചൺ ചെറുതായതുകൊണ്ട് എല്ലാം പാത്രങ്ങൾ പോലും വയ്ക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് അപ്പം ഞാൻ തീരുമാനിച്ചു നമുക്ക് പുറത്തൊരു സ്ലാബ് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു മേശരി വിളിച്ച് കാണിച്ചപ്പോൾ മേശരി പറഞ്ഞു ഇപ്പോൾ ആരും സ്ലാബ് അടിക്കാറില്ല, ഇതുപോലെ വെൽഡ് ചെയ്ത ശേഷം നല്ലൊരു മാർബിൾ സോറി ഗ്രാനൈറ്റ് പീസ് വാങ്ങിയിടാറാണ്. അപ്പോൾ അത് വന്ന് പറഞ്ഞു ഓക്കെ, ഞാൻ നമുക്ക് സ്വന്തമായിട്ടൊരു വെൽഡർ ചേട്ടൻ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനും ആ ഐഡിയയിലേക്ക് പോയി. ഇതെന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഈ മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം വീഴുന്ന പോലെയാണ് ഈ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് വെള്ളം ഇത് അകത്തേക്ക് ചാടുന്നുണ്ട്. അങ്ങനെ ഒരു വരി ചുടുകട്ടെല്ലാം വെച്ച് പൊക്കിയ ശേഷം അവിടെ നിന്ന് വെള്ളം വീഴാത്ത രീതിയിൽ സെറ്റ് ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് സ്ലാബ് എല്ലാം അടിപൊളിയായിട്ട് അടിച്ച ശേഷം ഞാൻ പറഞ്ഞു ഇതിനെല്ലാത്തിനും എനിക്ക് ഡോറൊക്കെ ഇട്ട് തന്നു, നന്നായിട്ട് കവർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷാജിട്ടൻ ഡോറെല്ലാം ഇട്ട് കവർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് തരികയാണ്. അപ്പോൾ ഷാജിട്ടനെ നന്നായിട്ട് റൂഫ് വർക്കും നല്ല ഐഡിയ ഉള്ള ഒരാളാട്ടോ, നല്ല മിതമായ റേറ്റിൽ നമുക്ക് ചെയ്തു തരും. അപ്പോൾ മെയിൻലി ഞാൻ ചേട്ടനെ പറ്റിയാണ് പറയുന്നത്. എനിക്ക് പിച്ചിക്കൊരു അമ്പർല ചെയ്തു തന്നായിരുന്നു കേട്ടോ ഷാജിച്ചേട്ടൻ, എന്ത് ഐഡിയ ഭയങ്കര ഗംഭീരമായിട്ട്. അതുപോലെ ഒരു പിച്ചിക്ക് അമ്പർല ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റൂഫ് വർക്കും ട്രിവാൻഡ്രത്തുള്ളവർക്ക് റൂഫ് വർക്കും വെൽഡിംഗ് വർക്കും ഒക്കെ ചെയ്യണമെങ്കിൽ ഷാജിച്ചേട്ടനെ വിളിക്കുക കേട്ടോ. നല്ല റേറ്റ് കുറച്ചൊക്കെ ചെയ്തു തരും. ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ദയവ് സിങ്കെല്ലാം വെച്ചു സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവരെ മുകളിൽ കയറ്റിയായിരുന്നു കേട്ടോ. നമ്മൾ ഷീറ്റിൽ നിന്ന് ഒരു തുള്ളി വെള്ളമകത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഈ പൈപ്പിനെ ആ മതിലായിട്ട് ചേർക്കാൻ വേണ്ടി ഒന്ന് ശ്രമം നടത്തി നോക്കി. പക്ഷേ ഷീറ്റിന് നീളം കുറവായതുകൊണ്ട് പൈപ്പ് മാറ്റിയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് തൊട്ട് ഒന്ന് രണ്ട് പണികളൊക്കെ ആയപ്പോൾ ഒരുപാട് കാശ് കയ്യിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് അടുത്ത ബഡ്ജറ്റിൽ ഇനി ആ പൈപ്പ് മാറ്റാമെന്ന് പറഞ്ഞിട്ട് അവരെ താഴേക്ക് ഇറക്കി. ഈ കെട്ടിയത് ഈ ചുടുകട്ട കെട്ടിയിട്ടൊന്നും ഉപയോഗമില്ല കേട്ടോ, മഴ പെയ്തപ്പം വെള്ളം അകത്തേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഷാജിച്ചേട്ടൻ്റെ വർക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. ഷാജിച്ചേട്ടനായിരുന്നു കൂടുതൽ വർക്ക്, മറ്റവരെല്ലാം ഒരു ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സ്ലാബ് എല്ലാം അടിച്ച ശേഷം നല്ല രസമായിട്ടുണ്ട് കേട്ടോ, നല്ല സ്പേസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു ചെറിയ സിങ്ക് എല്ലാം ചെയ്തു, അവിടെ നല്ല സ്പേസ് എല്ലാം കൊടുത്തു. എല്ലാ ആക്രിക്രി സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് വാരി ഡംപ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചു. ആ ഡോറൊക്കെ വന്നപ്പോൾ വൃത്തികേടൊന്നുമില്ല, നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ ലൈറ്റ് പോയ ശേഷമേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരാൾക്ക് വേണമെങ്കിൽ കിടക്കാം, കുക്ക് ചെയ്ത് സാധനങ്ങൾ വയ്ക്കാം, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പിച്ചിയുടെ അമ്പ്രല്ല ഇതാട്ടോ എനിക്ക് ഷാജിച്ചേട്ടൻ ചെയ്തു തന്നത്. അപ്പോൾ മെയിൻലി ഞാൻ പറഞ്ഞത് ഷാജിച്ചേട്ടൻ നല്ല ഐഡിയ ഉണ്ട്, അതുപോലെ ഒരുപാട് പൈസയൊന്നും നമ്മളിന്ന് വാങ്ങില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തുള്ളവർക്ക് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് ഷാജിച്ചേട്ടനെ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.